ഹായ്, ഊട്ടുപുരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു സ്പെഷ്യൽ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ പാരാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. സവാള അരിഞ്ഞത്. ഇനി നമുക്ക് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി വാടി വരട്ടെ. നമുക്ക് ഇളക്കി കൊടുക്കാം. ഉള്ളീൻ്റെ ആ പച്ച ടേസ്റ്റ് മാറുന്ന വരെ ഒന്ന് ഇളക്കിയാൽ മതി. നന്നായിട്ട് ഫ്രൈ ആയി വരുമൊന്നും വേണ്ട ഉള്ളി. ഉള്ളിയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉള്ളി വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എടുത്ത് വെച്ച മുരിങ്ങേൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. നന്നാക്കി ഇളക്കി കൊടുക്കാം. അപ്പം മുരിങ്ങയില ഏകദേശം വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ മുരിങ്ങയില ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുക്കേക്കായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുട്ട പൊട്ടിച്ച് ഒന്ന് ഉടച്ച് വെച്ച് പാർന്ന് കൊടുക്കാം. ഇനി നമുക്ക് മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഒരു ലേശം ഒരു പൊടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് മുറുകി വന്നിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കണം. നമുക്കൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. ഒന്നിച്ച് കൂട്ടി ഇളക്കാം. അപ്പം നമ്മളെ വളരെ ടേസ്റ്റുള്ള മുരിങ്ങയില മുട്ട തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പം നമുക്ക് ഡിഷിലേക്ക് മാറ്റാം. അപ്പം നമ്മളെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് വ്യത്യസ്തമായിട്ടൊരു തോരനല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുട്ടയും അതുപോലെ നമ്മളെ മുരിങ്ങ അപ്പോൾ എപ്പോഴും വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.